أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقلت استغفروا ربكم إنه كان غفارا. استغفر الله العظيم. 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 استغفر الله العظيم.
أستغفر الله العظيم، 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 أستغفر الله العظيم. جددوا إيمانكم ونبروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله، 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 لا إله إلا الله،
لا إله إلا الله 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 يا حي يا قيوم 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 صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله عليه وسلم
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتغلى به الحوائج تنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتغلى به الحوائج تنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتغلى به الحوائج تنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا رسول الله
الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلتي التي أدركني مرادي يا رسول الله. رب سبحانه وتعالى نمد مجلس سويري كتا ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാ സഹോദര സഹോദരിമാർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. നാം ചൊല്ലിയ ഇസ്തിഗ്ഫാറും തഹ്‌ലീലും സ്വലാത്തും മറ്റ് ദിക്റുകളും അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകട്ടെ. ദുആയിലേക്ക് പ്രവേശിക്കുകയാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും കരുതുക. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും കടങ്ങളും പ്രതിസന്ധികളും അതെല്ലാം മനസ്സിൽ വെച്ച് ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കട്ടെ. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്‌ലിസായി അല്ലാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. الحمد لله الحمد لله رب العالمين اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به اللقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك الرحمن يا الله الرحيم يا الله ഖഫ്ഫാറായ അല്ലാഹ് പടച്ചവനെ ഞങ്ങളുടെ മജ്‌ലിസിന് നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറുകള് തഹ്‌ലീലുകള് സ്വലാത്തുകള് മറ്റ് ദിക്റുകള് എല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാ സഹോദര സഹോദരിമാരുടെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ മുറാദുകളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, എത്രയും വേഗത്തിൽ നീ ആശ്വലാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ ഒരുമിച്ചുകൂടി എല്ലാ സഹോദര സഹോദരിമാരുടെ മനസ്സിലുള്ള നൂറുകണക്കായ വിഷമങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ സങ്കടങ്ങൾ ദുഃഖങ്ങൾ പ്രതിസന്ധികൾ രോഗങ്ങൾ കടങ്ങൾ അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം സുഖത്തോടെ ആഫിയത്തോടെ നിന്റെ ത്വാഴത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നേറ്റ് എത്തിത്തരണേയല്ലോ. അടച്ചവനെ ജീവിക്കുന്ന കാലത്തോളം ഒരു രോഗവുമില്ലാതെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേയല്ലോ. മാരകമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പേര് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് രോഗങ്ങൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ട്. ഞങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളും പുറത്തും ഒരുപാട് ഞങ്ങൾ കാണാത്ത അറിയാത്ത രോഗങ്ങളുണ്ട്. പഠിച്ചവനെ ഈ മജ്‌ലിസിന്റെ ഹക്ക് കൊണ്ട് ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഈ മജ്‌ലിസിന്റെ കറാമത്ത് കൊണ്ട് എല്ലാ രോഗങ്ങൾക്കും നീ കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. കാലാകാലം കിടപ്പിലാകുന്ന കിടത്തിത്തതിൽ കിടത്തത്തിലാകുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഹോസ്പിറ്റലും വെന്റിലേറ്ററിലും ഐ സി വിയിലും അബോധാവസ്ഥയിൽ കിടക്കുന്ന രോഗം നൽകല്ലയല്ലാ. കീറി മുറിക്കുന്ന രോഗം നൽകല്ലയല്ലാ. ക്യാൻസർ അടക്കമുള്ള മാരകമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേയല്ലാ. ഞങ്ങളുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ ക്യാൻസർ നൽകല്ലയല്ലാ.
ഒരുപാട് ക്യാൻസർ രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്, കൂട്ടത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്. ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട് പടച്ചവനെ. എല്ലാ ക്യാൻസർ രോഗികൾക്കും നീ കാമിലായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാ. ആത്മസംബന്ധമായ എല്ലാ രോഗങ്ങളിൽ നിന്നും കാക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മൂത്ര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. വയറു സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ശരീരത്തിന്റെ പുറത്തുള്ള വേദനകൾ, തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ചെവി വേദന, പല്ല് വേദന, നെഞ്ഞു വേദന, കൈകാല് വേദനകൾ, മുട്ട് വേദന, ഊരുവേദന, സർവ വേദനകളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഒരു രോഗവും വരാതെ നല്ല ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വലിയ ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണേ അല്ലാ. ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കാലമുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. റോഡപകടങ്ങളിൽ അപകടങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നിന്റെ വലിയ കാവല് ഞങ്ങളുടെ യാത്രകളിലും വാഹനങ്ങളിലും നീ നൽകണേ അല്ലാ. ഒരു സ്ഥലത്തിലും ഞങ്ങളെ നീ കൊടുക്കല്ലേ അല്ലാ. ഒരു സ്ഥലത്തും ഞങ്ങളെ നീ അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ കൂടിയ കാലമാണ്. പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യ, മക്കള്, മാതാപിതാക്കള്, കൂട്ടുകുടുംബക്കാര്, വേണ്ടപ്പെട്ടവര് ഏറ്റീയമാകുന്ന ഒരു മരണം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലയ്ക്ക് ഈമാനോടുകൂടി എല്ലാ കടങ്ങളും കടപ്പാടുകളും ഹക്കടപാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് ഒരു നല്ല മരണം നൽകണേ അല്ലാ. ചീത്ത മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകളെ ഈ മഹത്തായ മജ്‌ലിസിൽ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. വീടില്ലാത്തവരുണ്ട് പടച്ചവനെ. വീടില്ലാത്തവർക്ക് നീ ഖൈറായ വീടുണ്ടാക്കി താമസിക്കുവാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, പകുതിയിലാണ്, നടക്കുന്നില്ല, പണമില്ല, പണി നടക്കുന്നില്ല, തടസ്സമാണ്, മുടക്കമാണ് എന്ന് പറഞ്ഞവരുണ്ട് പടച്ചവനെ. ഈ മഹത്തായ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് പരപ്പണി, വീടിന്റെ പണി ആരംഭിച്ചവരുടെ എല്ലാ പണികളും നീ പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ വിഷമം പറഞ്ഞിട്ടുണ്ട്, അതേ വീടുണ്ടാക്കി ഇത്ര ലക്ഷം കടമുണ്ട്, അത് വിട്ടാനുള്ള വഴികൾ എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്, ദുആ ചെയ്യാൻ എത്തിച്ചവരുണ്ട്. പടച്ചവനെ, എല്ലാ ഓരോരുത്തരുടെ കടങ്ങളെ വിട്ടാനുള്ള മാർഗങ്ങളെ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ബിസിനസ് തകർന്ന് കടമായവരുണ്ട്, കച്ചവടം തകർന്ന് കടമായവരുണ്ട്, മകള് കെട്ടിച്ച് കടമായവരുണ്ട്, മക്കളുടെ പഠനത്തിന് വേണ്ടി കടം വാങ്ങിയവരുണ്ട്, അങ്ങനെ പല നിലക്കും കടമായവരുണ്ട്. എല്ലാ കടബാധ്യതകളും എത്രയും പെട്ടെന്ന് വീട്ടി സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു അവസ്ഥ, ഒരു നല്ല ഒരു അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഒരാളുടെ മുമ്പിലും വ്യാജിക്കാതെ കൈ നീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും പണം നിന്റെ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് നീ ഓശാരമായി വാരിക്കോരി നൽകണേ അല്ലാ. പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകല്ലേ അല്ലാ. ഒരാളുടെ മുമ്പിൽ കൈ നീട്ടുന്ന ഒരു ഗതികേട് ഞങ്ങൾക്ക് നീ വരുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജോലികളിൽ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ ബിസിനസ്സുകളിൽ, ഞങ്ങളുടെ കൃഷികളിൽ, ഞങ്ങളുടെ തോട്ടങ്ങളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ ഭാര്യ മക്കളിൽ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ, ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ, ജ്യേഷ്ഠ അനുജന്മാര്, സഹോദര സഹോദരിമാര്, ഞങ്ങളുടെ വാഹനങ്ങളിൽ, യാത്രകളിൽ എന്ന സ്ഥിതി നീ തന്ന സർവത്തിലും വലിയ ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഇജ്ജത്ത് നൽകണേ അല്ലാ. ഐശ്വര്യം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ.
ഗർഭിണികളായ സ്ത്രീകൾക്ക് സഹോദരിമാർക്ക് നീ സുഖപ്രസവം നൽകണേയല്ല. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു അപകടവും ഒരു വിഷമവും അവർക്ക് നീ നൽകല്ലേയല്ല. പഠിച്ചവനെ, ഞങ്ങളുടെ മക്കളെ ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കണേയല്ല. മാതാപിതാക്കൾക്ക് കൂട്ടുകുടുംബക്കാർക്ക് ചീത്ത പേര് കേൾപ്പിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പെണ്ണിന്റെയും അടിമകളാക്കല്ലേ അല്ലാ. മാതാപിതാക്കൾ അനുസരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ അഞ്ച് വക്തസ്കാരമുള്ള മക്കളാക്കണേ അല്ലാ. പഠിച്ചവനെ, ജോലിയില്ലാതെ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. പഠിച്ചവനെ, ജോലിയില്ലാത്തവർക്ക് നീ ഖൈറായ നല്ല ജോലിയും നല്ല ശമ്പളവും നൽകണേയല്ലോ. നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്നവര്, കച്ചവടം നടത്തുന്നവര്, ബിസിനസ് ചെയ്യുന്നവർ, എല്ലാ ഓരോരുത്തരുടെ ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും വലിയ ബർക്കത്തും ഖൈറും റാഹത്തും സന്തോഷവും പുരോഗതിയും നൽകണേയല്ലോ. പഠിച്ചവനേ, ഒരുപാട് ആളുകൾ ഈ മഹത്തായ മജ്ലിസിൽ പല മുറാദുകളും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പല വിഷമവും പറഞ്ഞവരുണ്ട്. എല്ലാ ഓരോരുത്തരുടെ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും നീ മാറ്റി കൊടുക്കണേയല്ല. ഓരോരുത്തരുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെയും നീ എത്രയും പെട്ടെന്ന് മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ല. സിഹർ, കണ്ണേർ, ശൈത്താനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ ശർറുകളിൽ നിന്ന് ഞങ്ങളെ നീക്കാക്കണേയല്ല. ഞങ്ങളെ ജോലികളിലോ, ഞങ്ങളുടെ കച്ചവടങ്ങളിലോ, ബിസിനസ്സിലോ, കൃഷികളിലോ, തോട്ടങ്ങളിലോ, വീട്ടിലോ, ഭാര്യ മക്കളിലോ, മാതാപിതാക്കളിലോ, കൂട്ടുകുടുംബത്തിലോ, ജ്യേഷ്ഠാനുജന്മാരെ, സഹോദര സഹോദരിമാരിലോ, ഞങ്ങളുടെ വാഹനങ്ങളിലോ സിഹിറോ കണ്ണീറോ ശൈത്താനിയത്തോ റുഹാനിയത്തുണ്ടെങ്കിൽ ഈ മജ്ലിസിന്റെ ഹക്ക് ജാഗ് ബർക്കത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ബാത്തിലാക്കി തരണേയല്ലോ. ഒരാളുടെ മുമ്പിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ല. ഞങ്ങളെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ല. ഞങ്ങളെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ല. അസൂയക്കാരുടെ മുമ്പിൽ ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ല. ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ല. ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ല. ആരുമാരും സഹായിക്കാനില്ലാതെ ഖബറിലും മഹ്ശറിലും ഞങ്ങളെ നീ സഹായിക്കണേ അല്ല. ഞങ്ങളെ നീ കൈപിടിക്കണേ അല്ല. പഠിച്ചവനെ, ഞങ്ങളുടെ ദുആകൾ നീ കബൂലാക്കണേ അല്ല. ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ല. പഠിച്ചവനെ, കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ മജ്ലിസിന് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. പഠിച്ചവനെ, എല്ലാ ഓരോരുത്തരുടെ കടങ്ങളെ വിട്ടാനുള്ള വഴികൾ നീ കാണിച്ചു കൊടുക്കണേയല്ല. കടം ബാക്കിയാക്കി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ല. രോഗികളായ ഒരുപാട് സഹോദര സഹോദരിമാര് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. പഠിച്ചവനെ, രോഗം കണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, കാലാകാലമായി കിടപ്പിലാണ്, ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഒന്നും ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞവരുണ്ട്. പഠിച്ചവന്, എല്ലാ ആളുകൾക്കും നീ ശിഫാ നൽകണേയല്ല, കാമിലായ ശിഫാ നൽകണേയല്ല. ഈ മഹത്തായ മജ്ലിസ് വലിയ ഫലമുള്ള ഒരു മജ്ലിസായി നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേയല്ല. പാപികളാണ്, സാധുക്കളാണ്, ദോഷികളാണ്, വിവരം കുറഞ്ഞ ആളുകളാണ്, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമാലുകളും നീ സ്വീകരിക്കണേയല്ല. നിന്റെ പൊരുത്തത്തിലായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. നീ തന്ന സമ്പത്ത്, നീ തന്ന പണം, അത് നിന്റെ വഴിയിൽ, നീ ഇഷ്ടപ്പെട്ട വഴിയിൽ, പൊരുത്തപ്പെട്ട വഴിയിൽ ചെലവഴിക്കാനുള്ള വലിയ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ സമ്പത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പണത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സമയത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ വാക്കുകളിൽ, സംസാരത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ അർക്കാതെ സുഖനാഥ അക്വാലുകളിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ.
ولكن أمين برحمتك يا أرحم الراحمين بفضلي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صل على جميع الأنبياء والمرسلين ولا ملائكتك المقربين أجمعين السلام عليكم.